ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയ ഐറ്റം ആയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ഫിലോപ്പി അല്ല ഗിഫ്റ്റി, അങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട് തോന്നുന്നു. ഫിലോപ്പി മീനാണ്, കടയിൽ നിന്ന് ഫിലോപ്പി എന്ന് പറഞ്ഞാണ് ഞാൻ വാങ്ങിയത്. ഏകദേശം ഒരു 1.5 കിലോളം ഉണ്ട്. ഇത് ഉള്ളിലൊക്കെ വൃത്തിയാക്കി ചെതമ്പലൊക്കെ കളഞ്ഞ് വാലിൻ്റെ ഭാഗം വേണ്ടാത്ത ആവശ്യ ഭാഗങ്ങളെല്ലാം കളഞ്ഞു കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കിനി കഴുകി വൃത്തിയാക്കണം. പൊതുവെ ഇങ്ങനത്തെ മീനുകൾക്ക് ഒരു ഉളുമ്പ് മണോ അല്ലെങ്കിൽ ചേറുമണോ ഒക്കെ ഉണ്ടാവും. നമ്മളത് വിനാഗറിലിട്ടിട്ടാണ് കഴുകുന്നത്. നമ്മൾ ആദ്യം വിനാഗറിലിട്ട് കഴുകി വൃത്തിയാക്കുന്നതാണ്. പിന്നെ വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ചേർക്കേണ്ട ചേരുവകളാണ് ഞാൻ കാണിക്കുന്നത്. ഇത് 2 ടേബിൾ സ്പൂൺ മൈദ, ഇത് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഇത് മുളക് പൊടി കാശ്മീരി ചില്ലി, ഇത് ഫിഷ് മസാല, ഇത് ബ്ലാക്ക് പെപ്പർ. ഇതെന്ന് പറഞ്ഞാൽ വാളംപുളി നീരാണ്, അത് നമ്മൾ വെള്ളത്തിൽ ചാലിച്ചത്. അപ്പോൾ ഇതിനെ നമ്മൾ ആദ്യം ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വേണം മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ. നമുക്ക് ആദ്യം അത് ചെയ്യാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പ്, ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ കുഴമ്പ് രൂപത്തിലാക്കണം. മുമ്പ് ഞാൻ മീൻ നന്നായിട്ട് ഒരു കത്തി വെച്ച് വരച്ച് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാം. അപ്പോൾ നമ്മൾ ഈ കുഴമ്പ് രൂപത്തിലാക്കിയ സാധനം നമ്മൾ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. എല്ലാവരും ആദ്യം തന്നെ ആ മിക്സിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതിന് ശേഷമാണ് അത് തേച്ച് പിടിപ്പിക്കുന്നത്. കാരണം അതാണ് നമ്മുടെ ഒരു ഡിഫറൻസ് ഇതിനകത്തുള്ളത്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി മാത്രമല്ല ചെറിയ ഉള്ളിയും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് അമ്മിക്കല്ലിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല അരഞ്ഞിങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. ഇത് നമ്മൾ മീനിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് മീനിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ അരച്ചങ്ങ് ചേർക്കുക. നമ്മൾ നേരത്തെ ചേർക്കാതിരുന്നത് ഒരു ഡിഫറൻസ് ടേസ്റ്റിന് മുകളിൽ വരും, അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ചേർക്കാതിരുന്നത്. ഉപ്പ് അതിനനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് മസാലയിലൊന്ന് നോക്കണം, നമ്മളത് ചേർത്തതിൻ്റെ പേരിൽ ഉപ്പ് കുറയുമെന്ന് ചെയ്തോന്നുള്ളത്. മസാല തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത ശേഷം 1 മണിക്കൂറോളം വറുക്കുന്നതിന് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെക്കേണ്ടതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച എന്നുവെച്ചാൽ നമ്മൾ തേച്ച് വെച്ച മീൻ നമ്മളിപ്പം ഫ്രൈ ചെയ്യാൻ പോകണം. തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലിപ്പോൾ എനിക്ക് ആ മീൻ കൊള്ളുന്ന വലിയൊരു തവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ഒരു അലൂമിനിയത്തിന്റെ ചെരുവാണ് എടുത്തത്. പിന്നെ ഞാനിത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിസ്റ്റം ചെയ്തത്. കാരണം വെച്ചാൽ ഇത് സാധാരണ നമ്മൾ ഇത് ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിക്കാണ്, ടൂത്ത് പിക്ക് പോലത്തെ. അത് ഞാനിങ്ങനെ തലങ്ങനെയും വിലങ്ങനെയും അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പം ഫിഷ് ഇട്ട് ഒന്ന് തീ ഒരു മീഡിയം ലെവലിൽ വെക്കണം. ഫ്രണ്ട്സ്, നമ്മുടെ മീൻ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. ഞാനതൊരു മൂടി വെച്ച് മൂടുകയാണ് എളുപ്പത്തിൽ വേവാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാത്രത്തിൻ്റെ അസൗകര്യം കൊണ്ടാണ് ഞാനിത് പുറത്തേക്ക് എടുക്കുന്നത്, മറിച്ചിടാൻ വേണ്ടിയിട്ട്. ഇത് മെല്ലെ പുറത്തോട്ട് എടുത്തിട്ട് ഞാനിത് അത് വീണ്ടും എണ്ണയിലേക്ക് തന്നെ മറിച്ചിടും. അത്യാവശ്യം ഒരു 80% ഇപ്പോൾ വെന്തിട്ടുണ്ട് രണ്ട് സൈഡും. നമ്മളിതിലേക്ക് കരിവേപ്പില കഴുകി വെച്ച് തണ്ടോട് കൂടിയാണ് ഇടുന്നത്, അല്ലിയായിട്ടല്ല. ഞാൻ ഇങ്ങനെ തന്നെ ഇടുന്നത്. പിന്നെ ഒരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു നല്ല മണവും ഒരു ചെറിയൊരു എരിവൊക്കെ കിട്ടും. എന്നിട്ട് നമ്മളിത് വീണ്ടും മൂടി വെക്കുകയാണ്. ഇനി തുറക്കാൻ പാടില്ല. നമ്മുടെ ഫിഷ് തവ ഫ്രൈ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ നിന്ന് പുറത്തെടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കിക്കളയാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഫിഷ് തവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളത് കഴിക്കാൻ പോവാണ്. വേറെ ആരുമല്ല കഴിക്കുന്നത്, നമ്മുടെ സാം തന്നെയാണ്. അതാ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരാള്. സാമിന് ഞാനിപ്പം ഇതിൽ നിന്നൊരു കഷ്ണം കൈകൊണ്ട് തന്നെ മുറിച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്തിരി എടുക്കുന്നുള്ളൂ. സാം ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കുവാണ്. സാമിന് നല്ല ഉറക്കപ്പിച്ചൊക്കെയാണ്, എന്നാലും ഞാൻ കൊടുക്കുകയാണ്. എങ്ങനെയുണ്ടാ? നന്നായിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ഫിഷ് വീട്ടില് പെട്ടെന്ന് ഉണ്ടാക്കണേ. ബൈ ബൈ.